പ്രിയ വിശ്വാസികളെ, നമ്മുടെ നാട് മുഴുവൻ കോവിഡ് മഹാമാരിയുടെ പിടിയിൽ ആൾക്കാർ കഷ്ടപ്പെടുമ്പോൾ ജനങ്ങൾ സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടൊരു വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ കത്തോലിക്ക വിശ്വാസികളെ തെരുവിലിറക്കുന്ന മതമേലധ്യക്ഷന്മാരുടെ സിനഡ് തീരുമാനങ്ങൾ തീർത്തും അപലപിക്കേണ്ടതാണ്. പണ്ടൊക്കെ കത്തോലിക്ക സഭയിലെ 23 സഭകളും അവരവരുടെ ഭാഷയിൽ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകാതെ ബലിയർപ്പിച്ചിരുന്നത് ചരിത്രം. സുറിയാനി ഭാഷയിൽ മുഴുവൻ സമയവും കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ബലിയർപ്പിച്ചിരുന്ന ഒരു കാലം നമുക്ക് ഓർമ്മയുണ്ട്. അന്ന് വിശ്വാസികൾ തങ്ങളുടെ ആശ്രയമായിരുന്ന ജപമാല ചൊല്ലി, ചിലർ പള്ളിയിൽ ചാരിയിരുന്നുറങ്ങി, മറ്റു ചിലർ അലസമായി ദേവാലയത്തിൽ നിന്നിരുന്നതും ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ കുർബാന അന്ന് ഒരു അനുഭവമായിരുന്നില്ല. എന്നാൽ വിശ്വാസ സമൂഹത്തിന് ഒരു പുതിയ ഉണർവ് കൊടുത്തുകൊണ്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ 1962 ആരംഭം കുറിച്ചത്. ജോൺ 23 മാർപ്പാപ്പയും പോൾ 6 മാർപ്പാപ്പയുടെയും നേതൃത്വത്തിൽ ദീർഘകാലം നീണ്ടുനിന്ന ആ സുനഗദോസ് സഭ കണ്ട ഏറ്റവും വലിയ മഹത്തായ സിനഡായിരുന്നു. മുഴുവൻ കത്തോലിക്കരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് മുഴുവൻ മെത്രാന്മാരുടെയും സഹകരണത്തോടെ ബലിയർപ്പണത്തിൽ വിശ്വാസികളെ കൂടി പങ്കെടുപ്പിച്ചു. ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ അപ്പമുറിക്കൽ ശുശ്രൂഷ പോലെയാക്കി അതിനെ മാറ്റി. അങ്ങനെ 1968 അത് നടപ്പിലാക്കിയത്. അതിനുശേഷം വിശുദ്ധ ബലിയുടെ അർത്ഥം മനസ്സിലാക്കി പുരോഹിതന്മാർ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളും തങ്ങൾക്കു കൂടി ബാധകമാണ് എന്ന ബോധ്യത്തിൽ വിശുദ്ധ കുർബാനയിലും ആരാധനയിലും വിശ്വാസികൾ വളർന്നു വന്നു. ബലിയർപ്പണം വിശ്വാസികളുടെ കൂട്ടായ്മയായി മാറുകയും ചെയ്തു. അന്ന് നടന്ന ആ പാവനവും വിശുദ്ധവും സാർവത്രികവുമായ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ആ ഉദ്ദേശശുദ്ധിയെയാണ് സിറോ മലബാർ സഭാ സിനഡിൻ്റെ തീരുമാനങ്ങൾ തകർത്ത് കളഞ്ഞിരിക്കുക. ഒരു മാർപ്പാപ്പയുടെയും അനുമതി ഇല്ലാതെയാണ് തെക്കൻ രൂപതകളിൽ ആ കാലഘട്ടത്തിൽ കൽദായവൽക്കരണം ലക്ഷ്യം വെച്ച് മാർത്തോമാ കുരിശിനെ ചാരി വീണ്ടും അൾത്താരാഭിമുഖമായി കുർബാനാർപ്പണം തുടങ്ങിയത്. എന്നാൽ ഏറ്റവും അധികം വിശ്വാസികളുള്ള എറണാകുളം, തൃശൂർ രൂപതകളിലെയും മറ്റും ഈ മാറ്റം അന്ന് നടപ്പിലാക്കിയില്ല. ഇതിനിടയിലാണ് സിറോ മലബാർ സഭയ്ക്ക് സ്വതന്ത്ര ചുമതല കിട്ടുകയും അതിൻ്റെ മറവിൽ യാതൊരാലോചനയും ഇല്ലാതെ കൽദായവൽക്കരണത്തിനായി തെക്കൻ രൂപതകളുടെ നേതൃത്വത്തിൽ ഇതിന് ശ്രമം തുടങ്ങിയത്. ഇതിന്നിപ്പോൾ വിശ്വാസത്തെ തകിതം മറിക്കുന്ന രീതിയിൽ ഒരു ആലോചനയും ഇല്ലാതെ പരിശുദ്ധ പിതാവിനെയും പൗരസ്ത്യ സ്ഥിര സംഘത്തെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വീണ്ടും മാർപ്പാപ്പയുടെ കൽപ്പനയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് തിരിഞ്ഞു നിന്ന് കർട്ടനിട്ട് മറച്ച് കുർബാന അർപ്പിക്കാനുള്ള ശ്രമം ആ പഴയ പൗരോഹിത്യ മേധാവിത്വത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് മാത്രമാണ്. ഇപ്പോൾ ഈ പുതിയ കുർബാനക്രമം കൊണ്ടുവരേണ്ട എന്ത് അടിയന്തര സാഹചര്യമാണ് ഉള്ളത്? ഏതാനും ചില പിതാക്കന്മാരുടെയും അവരുടെ കൂട്ടരും വർഷങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന പിടിവാശി തികഞ്ഞ ധാർഷ്ട്യത്തോടും അധാർമികമായും മാർപ്പാപ്പയുടെ പേരും അനുസരണമെന്ന പുണ്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് വിശ്വാസികളുടെ വൈകാരികതയെ ചൂഷണം ചെയ്ത് അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ നാം ചെറുക്കുക തന്നെ വേണം. ഇതിൻ്റെ ഭാഗമായാണ് ശക്തമായ പ്രതിഷേധങ്ങൾ വൈദികരുടെ ഭാഗത്തുനിന്നും വിശ്വാസികളുടെ ഭാഗത്തുനിന്നും നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. വിശുദ്ധ ബലിയെക്കുറിച്ച് നമ്മൾ വിശ്വാസികൾ മനസ്സിലാക്കുന്നത് അന്ത്യത്താഴവേളയിലാണ്. തൻ്റെ പീഡാനുഭവം തുടങ്ങുന്നതിന് മുൻപ് ശിഷ്യരോടൊപ്പം ചുറ്റുമിരുന്ന് അപ്പവും വീഞ്ഞും എടുത്ത് വാഴ്ത്തി വിഭജിച്ച് പകർന്ന് നൽകിക്കൊണ്ട് പറഞ്ഞു, ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. കാൽവരിയിലെ കുരിശിൽ യേശുവിൻ്റെ ബലി പൂർത്തിയായപ്പോഴും യേശുക്രിസ്തുവിന് അഭിമുഖമായിട്ടാണ് പരിശുദ്ധ മറിയവും ശിഷ്യരും നിന്നിരുന്നത്. ഇത് തന്നെയല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബലിയർപ്പണവും? ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനാണല്ലോ ബലിയർപ്പണത്തിൽ പുരോഹിതൻ. പ്രിയ വിശ്വാസികളെ, നമ്മൾ ഉണരേണ്ട സമയം. പുരോഹിതനും വിശ്വാസികളും കൂടി അർപ്പിച്ചിരുന്ന ബലി ഇനി പുരോഹിതൻ അർപ്പിക്കുന്നത് നോക്കി നിൽക്കേണ്ട അവസ്ഥയാണ്. പൗരോഹിത്യ മേധാവിത്വം തിരികെ കൊണ്ടുവരാനുള്ള ഈ പ്രവണതയ്ക്കെതിരെ നമ്മൾ അണിനിരക്കണം.
ഇപ്പോൾ വേണ്ടത് കൽദായവൽക്കരണമല്ല, സാമ്പത്തികമായും മാനസികമായും തകർന്ന വിശ്വാസ സമൂഹത്തെ ചേർത്ത് പിടിക്കാനുള്ള നിശ്ചയദാർഢ്യമാണ്. ഇത് പറയാനുള്ള ആർജവം നമ്മൾ വിശ്വാസികൾക്കുണ്ടാകേണ്ടതാണ്.